ലോകം ഇന്ന് വളരെ അസാധാരണമായ നിലയിൽ കടന്നു പോവുകയാണ്. ലോകത്തിൽ ഒരു മനുഷ്യനും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകുകയില്ല ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്ന്. ലോകത്ത് പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്, രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാ ലോകരാജ്യങ്ങളെയും എല്ലാ ജനതയും ഒരുപോലെ പ്രശ്നത്തിലും ബുദ്ധിമുട്ടിലും സങ്കടത്തിലും ആഴ്ത്തിയ കൊറോണ വൈറസ്, COVID-19 പോലെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത്രയധികം നാശനഷ്ടങ്ങളും ആൾനാശവും സാമ്പത്തിക നാശങ്ങളും ലോകരാഷ്ട്രങ്ങളുടെ സമ്പദ് വ്യവസ്ഥയും തകർന്നുപോയ ഒരു സംഭവം മറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. ഈ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് നാം ഓരോരുത്തരുമാണ്. നാം വ്യക്തിപരമായി ഈ COVID-19 കൊറോണ വൈറസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അസാധാരണമായ ഒരു സംഭവം എന്ന് പറയുന്നത് ലോക്ക്ഡൗൺ എന്നുള്ളതായിരുന്നു. ലോക്ക്ഡൗൺ നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ലോകം വിരൽത്തുമ്പിലേക്ക് ചുരുങ്ങി, ലോകയാത്രകൾ ആൾക്കാർ നടത്താൻ തുടങ്ങി. സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള ആൾക്കാർ ലോകസഞ്ചാരം ചെയ്ത് ലോകത്തെ കീഴടക്കി മലയാളികളെ ആ കാഴ്ചകൾ കാണിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ലോക കാഴ്ചകളൊക്കെ അവസാനിച്ചു എന്ന് വേണം പറയാൻ. എല്ലാം ഒരു ലോക്ക്ഡൗണിലേക്ക് പോവുകയാണ്. മനുഷ്യർ വലിയ നിരാശയിലേക്ക് പോവുകയാണ്. അവർക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്നില്ല, മറ്റിടങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. എല്ലായിടത്തും ഒരു ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലേക്ക് വരികയാണ്. ഇതിൽ ഏറ്റവും രസകരമായ, സങ്കടകരമായ ഒരു വസ്തുതയെന്ന് പറയുന്നത്, ഒരാൾക്ക് കൊറോണ വൈറസിൻ്റെ ലക്ഷണങ്ങൾ, COVID-19 സിംറ്റംസ് ഉണ്ടെന്ന് കണ്ടാൽ അവരെ ഐസൊലേഷനിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈ ഐസൊലേഷനിൽ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അവരുമായിട്ടുള്ള സംസാരങ്ങൾ, മനുഷ്യരുമായി അടുത്തിടപെടുവാൻ കഴിയാതെ മനുഷ്യനൊരു ഒറ്റപ്പെടലിലേക്ക് മാറ്റപ്പെടുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്കറിയാമോ, ഒരു മനുഷ്യൻ നമ്മളെ രണ്ട് തല്ലു തല്ലിയാൽ നാം ചിലപ്പോൾ സഹിച്ചെന്ന് വരും. ചിലപ്പോൾ ഒരാൾ നമ്മളെ കുറേ അസഭ്യം പറഞ്ഞാൽ, നമ്മളെ ഒത്തിരി ശകാരിച്ചാൽ, നമ്മളെ ഒത്തിരി നിന്ദിച്ചാൽ ഒരു വശങ്കിൽ നമ്മളത് മറന്നുപോയേക്കാം, അല്ലെങ്കിൽ നമ്മളത് സഹിച്ചെന്ന് പറയും. ജീവിതത്തിൽ ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് തന്നെ മറ്റുള്ളവർ ഒഴിവാക്കുക എന്ന് പറയുന്നത്. ഈ ഒഴിവാക്കുക, ഒഴിവാക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ വേദന നിറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, ഈ കൊറോണ വൈറസ് കേരളത്തിൽ വ്യാപിച്ചുവെങ്കിലും നമുക്കുണ്ടായ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഡെത്ത് പോൾ, അല്ലെങ്കിൽ മരണനിരക്ക്, മറ്റുള്ള രാജ്യങ്ങളെയോ സംസ്ഥാനങ്ങളെയോ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഇതിൽ മരണങ്ങൾ സംഭവിച്ചതിൽ കൂടുതലും എങ്ങനെയാണെന്നറിയാമോ? അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സംഭവം ഓർക്കുകയാണ്. കൊല്ലത്തിനടുത്ത് ഒരു സ്ത്രീ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ പോയി പരിശോധനയൊക്കെ കഴിഞ്ഞ് മറ്റൊരു അസുഖത്തിൻ്റെ പേരിലാണ് അവിടെ ഡോക്ടറെ പോയി കണ്ടത്. പിന്നീട് അവരറിയുവാൻ കഴിഞ്ഞു, ഈ താൻ പരിശോധിക്കുവാൻ പോയ ഡോക്ടർ, അല്ലെങ്കിൽ ആരുടെ അടുക്കലാണോ ചികിത്സ തേടിപ്പോയ ആ ഡോക്ടർക്ക് കൊറോണ സിംറ്റംസ് ഉണ്ടെന്നും അദ്ദേഹത്തെ ഐസൊലേഷനിലേക്ക് ആക്കിയെന്നും അറിഞ്ഞ ഈ പ്രായമുള്ള സ്ത്രീ, അവർ ചെയ്തതെന്താണെന്നറിയാമോ? ഇവർ ഇനിയുമുള്ള ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ഇനിയും താമസിക്കേണ്ട ക്വാറന്റൈൻ, ഇതൊക്കെ ഓർത്തിട്ട് അവർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. പത്രങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദനപ്പെടുത്തിയ സംഭവങ്ങളും ഇതുപോലെ കോവിഡിനെ ഭയപ്പെട്ട്, കൊറോണയെ ഭയപ്പെട്ട്, ക്വാറന്റൈനെ, ഒറ്റയ്ക്ക് താമസിക്കുന്നതിനെ ഭയപ്പെട്ട്, പ്രായഭേദമന്യേ, ഒരുപക്ഷെ ചിന്തിച്ചേക്കാം പ്രായം കൂടുതലുള്ള ആൾക്കാരാണോ ഇത് ചെയ്തത്, വിദ്യാഭ്യാസം കുറഞ്ഞവരാണോ ഇത് ചെയ്തത്, ഇതിൻ്റെ അകത്ത് വിദ്യാഭ്യാസമോ പ്രായമോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ ഈ ഒറ്റപ്പെടൽ സഹിക്കാൻ വയ്യാതെ അവർ മരണത്തിന് കീഴടങ്ങി എന്ന് വേണം കരുതുവാൻ. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു കുട്ടിയെ നിങ്ങൾക്ക് വേദനിപ്പിക്കണമെങ്കിൽ, അവനെ നിങ്ങൾ അടിക്കുകയോ ഇടിക്കുകയോ അല്ലെങ്കിൽ മാരകമായി ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യണമെന്നില്ല. അവനെ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയാൽ മതി. ഒരു ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് വേദനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, അവരെ ഉപദ്രവിക്കണമെന്നോ ശാരീരികമായോ മാനസികമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അവരെ പീഡിപ്പിക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല. ഒഴിവാക്കിയാൽ മതി, ഒറ്റപ്പെടുത്തിയാൽ മതി. മാതാപിതാക്കൾ, പ്രത്യേകിച്ചും
പ്രായാധിക്യമുള്ള മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ വളർന്ന വിവാഹമൊക്കെ കഴിഞ്ഞ് അവരൊരു കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചു കഴിയുമ്പോൾ പലർക്കും മാതാപിതാക്കൾ ഒരു ഭാരമായി, മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ കഴിയാതെ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട സമയം കൊടുക്കുവാൻ കഴിയാതെ, അവരെ വേണ്ട രീതിയിൽ അവരിലേക്ക് അടുത്തു ചെല്ലുവാൻ കഴിയാതെ, അവരെ ജീവിതത്തിൻ്റെ പല സാഹചര്യം മൂലം, ജോലി മൂലം, ജോലി തിരക്കുകൾ മൂലം, കുടുംബത്തിൽ അവരനുഭവിക്കുന്ന വിഷമം മൂലം, സാമ്പത്തിക ഭദ്രതയിൽ ഉള്ള ഉറപ്പ് ഇല്ലായ്മ മൂലം, അല്ലെങ്കിൽ ഈ കോവിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം ഈ മാതാപിതാക്കളെയൊക്കെ ഒഴിവാക്കി നിർത്തേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒഴിവാക്കുക എന്ന് പറയുന്നത് വലിയ വേദന നൽകുന്നൊരു കാര്യമാണ്. ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ ഒരു വശമെങ്കിൽ ആ കൊലപാതകം ഒരു വലിയ പാപമാണ്. ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ അവൻ്റെ വേദന ആ മരണത്തോടുകൂടി കഴിഞ്ഞെന്ന് പറയാം. പക്ഷേ ഈ കൊല ചെയ്യുന്നതിനേക്കാൾ വലിയ വേദനയാണ് നാം ഒരാളോട് മിണ്ടാതിരിക്കുക, നാം ഒരാളോട് സഹകരിക്കാതിരിക്കുക, അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക, നമ്മുടെ സന്തോഷങ്ങളിൽ ഉൾപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളിൽ അവർ നമ്മളെ സഹായിക്കുവാനോ സ്നേഹിക്കുവാനോ വരുമ്പോൾ വേണ്ട, എനിക്ക് നിന്നെ ആവശ്യമില്ല, എനിക്ക് നിന്നോട് താല്പര്യമില്ല, നീ മാറി നിൽക്കൂ എന്ന് പറയുക, അതിനോളം വേദനാജനകമായ ഒരു കാര്യം ഈ ലോകത്തിൽ മറ്റൊന്നില്ല. അതുകൊണ്ടാണ് ഈ ക്വാറന്റൈനും ഈ ഒറ്റയ്ക്കുള്ള താമസവും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്നത്. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്, അവനെപ്പോഴും ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഹൃദയത്തിനുണ്ടാകുന്ന വേദനകൾ, ഹൃദയത്തിനുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങുവാൻ സമയമെടുക്കുന്നു. അപ്പോൾ തന്നെ ആ മുറിവുകൾ കരിയണമെന്നുണ്ടെങ്കിൽ അത് സ്നേഹത്തിലൂടെ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ എന്നെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ആരെയെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും അത് ആവർത്തിക്കരുത്. ജീവിതത്തിൽ നിങ്ങളെ ആരെയെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ വേദനയുമായാണ് നിങ്ങൾ കഴിയുന്നുവെങ്കിൽ, സ്നേഹിത, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, എന്നെ പലരും ഒഴിവാക്കിയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, എൻ്റെ ഭാര്യ ഒഴിവാക്കിയിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ഒരു നാളും ഒഴിവാക്കാതെ നിങ്ങളെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആ അദ്ദേഹം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. അങ്ങനെ നമ്മളെ അനാഥത്വത്തിലേക്ക് വിടാത്ത ഒരു കർത്താവിനെയാണ് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താനുള്ളത്. ലോകമനുഷ്യർ നമ്മളെ ഒഴിവാക്കും, പക്ഷേ എല്ലാവരും നമ്മളെ ഒഴിവാക്കുമ്പോൾ നമ്മെ തേടി വരുന്നൊരു ദൈവം, നമ്മളെ തേടി വരുന്നൊരു കർത്താവ്, ആ കർത്താവിൻ്റെ മാറിലേക്ക് ചായുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇരുകരവും നീട്ടി നിങ്ങൾക്ക് മുമ്പാകെ നിൽക്കുകയാണ്. ലോകത്തിലെല്ലാ മനുഷ്യരും നിങ്ങളെ ഒഴിവാക്കിക്കോട്ടെ, ആരൊഴിവാക്കിയാലും നിങ്ങളെ ഒഴിവാക്കാത്ത ഒരു കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. ആ കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങളെ വഴി നടത്തും. ഒരു നാളും അവൻ നിങ്ങളെ ഉപേക്ഷിക്കുകയുമില്ല, കൈവിടുകയുമില്ല. അങ്ങനെ ആ കർത്താവിലേക്ക് ചാരി ഒരു നല്ല ദിവസം, ഒരു നല്ല ജീവിതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. അതിനായി നമുക്കൊരുങ്ങാം. നമ്മുടെ എല്ലാ ഒറ്റപ്പെടലുകളും മാറട്ടെ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ആശ്വസിപ്പിക്കട്ടെ. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.